ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ടൂൾ ബോക്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഒരു അൺബോക്സിങ് റിവ്യൂ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂൾ ബോക്സ് വാങ്ങിയിട്ടുള്ളത് ജിയോ മാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതേ സാധനം തന്നെ നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിന് 1300 രൂപയൊക്കെയാണ് വില കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ജിയോ മാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് 969 രൂപയ്ക്കാണ്. അപ്പോൾ അങ്ങനെ നമ്മളത് അൺബോക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് 3 കമ്പാർട്ട്മെൻറ്റ് വരുന്ന ടൈപ്പിലുള്ള ടൂൾ ബോക്സ് ആണ്. അപ്പോൾ ഒരു വലിയ കമ്പാർട്ട്മെൻറ്റ് അടിയിലും അതിൻ്റെ മുകളിലായിട്ട് 2 ചെറിയ ട്രേയുമാണ് വരുന്നത്. അത്യാവശ്യം ഗേജുള്ള ഷീറ്റ് കൊണ്ടാണ് ഈ ഒരു ടൂൾ ബോക്സ് ചെയ്തിട്ടുള്ളത്. അതായത് അങ്ങനെ ഒരുപാട് ഗേജല്ല, എന്നാൽ ആവശ്യത്തിനുള്ള ഗേജ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത് 2800 ആണ്. അതായത് 3 കിലോയ്ക്ക് അടുത്ത് ഈ ഒരു ടൂൾ ബോക്സിന് വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അത്യാവശ്യം ഗേജുള്ള ഷീറ്റ് കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇനി ഇതിൻ്റെ അളവുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നീളം വരുന്നത് 17 ഇഞ്ചും അതുപോലെ ഇതിൻ്റെ വീതി വരുന്നത് 8 ഇഞ്ചും ഹൈറ്റ് വരുന്നത് 6 ഇഞ്ചുമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വരുന്ന 2 ചെറിയ ട്രേ നമുക്ക് 2 സൈഡിലേക്ക് ഇങ്ങനെ വളർത്തി വയ്ക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിനെ കാൻറ്റിലിവർ ടൈപ്പ് ടൂൾ ബോക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള 3 ട്രേ വരുന്ന ടൈപ്പ് ടൂൾ ബോക്സ് ആണ്. അപ്പോൾ ഇതിൽ തന്നെ 5 ട്രേ വരുന്ന ടൈപ്പും അവൈലബിൾ ആണ്. അപ്പോൾ 5 ട്രേ വരുന്ന ടൈപ്പിൽ നമ്മുടെ ഈ മുകളിൽ വരുന്ന ഈ 2 ട്രേക്ക് പുറമെ വീണ്ടും 2 ട്രേയും കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മൊത്തം 4 ചെറിയ ട്രേയും ഒരു വലിയ ട്രേയും ആയിരിക്കും ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഡബിൾ ഹാൻഡിൽ വരുന്ന ടൈപ്പിലുള്ള ടൂൾ ബോക്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ സിംഗിൾ ഹാൻഡിൽ വരുന്ന ടൈപ്പും ഉണ്ട്. അപ്പോൾ അതിന് നടുക്കൊരു ഹാൻഡിൽ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഡബിൾ ഹാൻഡിൽ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ 2 സൈഡിൽ നിന്ന് ഓരോ ഹാൻഡിൽ വന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൂൾ ബോക്സ് വാങ്ങിക്കാനുള്ള കാരണം നിങ്ങൾക്ക് ഇത് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് എൻ്റെ ടൂൾസിൻ്റെ അവസ്ഥയെന്ന് പറയുന്നത്. ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ടൂൾസ് കിടക്കുന്നത്. അപ്പോൾ ഇതിന് പുറമെ വേറെയും സ്ഥലത്ത് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടൂൾസ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെല്ലാം കൂടെ ഒന്ന് എടുത്തിട്ട് നമുക്ക് ഈ ഒരു ടൂൾ ബോക്സിനകത്ത് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ടൂൾസ് അറേഞ്ച് ചെയ്യുന്നതും കൂടി കാണിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി.